ബെത്ലഹേമിലേക്കുള്ള യാത്ര. പരിശുദ്ധ കന്യക എലിസബത്തിന്റെ ഭവനത്തിൽ നിന്നും തിരിച്ച് നസ്രസിൽ എത്തിയപ്പോൾ യോസേഫ് പിതാവിനെ ചില ആശങ്കകൾ അലട്ടി. എന്നാൽ ദൈവദൂതൻ സ്വപ്നത്തെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് വിശുദ്ധ യോസേഫിനെ ഇപ്രകാരം അറിയിച്ചു: യോസേഫ്, നീ ഭയപ്പെടേണ്ട. നിന്റെ ഭാര്യയിൽ ഉത്ഭവിച്ചിരിക്കുന്ന ശിശു പരിശുദ്ധാത്മാവിലാണത്രേ. നീ അവന് ഈശോ എന്ന് പേരിടണം. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും. ദൂതന്റെ ഈ വാക്കുകൾ മൂലം വിശുദ്ധ യോസേഫിന്റെ സംശയങ്ങൾ ദൂരീകൃതമായി. തിരുക്കുടുംബത്തിൽ വലിയ സമാധാനവും സന്തുഷ്ടിയും പരസ്പര സ്നേഹവും വിശ്വാസവും കളിയാടി. തദവസരത്തിൽ റോമാ ചക്രവർത്തി അഗസ്റ്റസ് സീസർ അദ്ദേഹത്തിന്റെ പ്രജകളുടെ സെൻസസ് എടുക്കുവാൻ കൽപ്പന പ്രഖ്യാപിച്ചു. യോസേഫ് ദാവീദ് ഗോത്രജനായിരുന്നതിനാൽ നസ്രസിൽ നിന്നും ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് പരിശുദ്ധ മറിയത്തെയും കൂട്ടി പുറപ്പെട്ടു. ലൗകിക അധികാരികളുടെ കൽപ്പനയിൽ ദൈവഹിതം ദർശിച്ചുകൊണ്ട് മേരിയും വിശുദ്ധ യോസേഫും ബെത്ലഹേമിലേക്ക് പോയി. പരിശുദ്ധ കന്യക പൂർണ്ണ ഗർഭിണിയായിരുന്നതിനാൽ വേണമെങ്കിൽ ബെത്ലഹേമിലേക്ക് പോകുന്നതിൽ നിന്നും ഒഴിവ് ലഭിക്കുമായിരുന്നു. എന്നാൽ പരിശുദ്ധ കന്യകയും ദൈവഹിതത്തോടുള്ള പരിപൂർണമായ വിശ്വസ്തത പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. സുദീർഘവും ക്ലേശകരവുമായിരുന്നു ആ യാത്ര. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മിക്കയാസ് പ്രവാചകനും വഴി ദൈവം ഇപ്രകാരം അരുളി ചെയ്തിരുന്നു: ബെത്ലഹേമേ, നീ യൂദയായുടെ രാജാക്കളിൽ ഒട്ടും ചെറുതല്ല. എന്തെന്നാൽ നിന്നിൽ നിന്ന് പിറക്കുന്നവൻ എന്റെ ജനമായ ഇസ്രായേലിനെ മേയിക്കും. ഇപ്രകാരമുള്ള പ്രവചനം സ്വാർത്ഥകമാകുവാനാണ് റോമൻ സാമ്രാജ്യം വഴി ദൈവം ലോകത്തെ മുഴുവൻ ഇളക്കി മറിച്ചത്. വിശുദ്ധ യോസേഫും പരിശുദ്ധ കന്യക മറിയവും യാത്രാ ക്ലേശത്താൽ പരിക്ഷീണരായി വിശ്രമത്തിന് പരിചിതരുടെയും ബന്ധുക്കളുടെയും വീടുകളിൽ അഭയം അന്വേഷിച്ചു. പക്ഷേ ഇവിടെ സ്ഥലമില്ല എന്ന മറുപടിയാണ് അവർക്ക് ലഭിച്ചത്. അവസാനം അവർ സത്രങ്ങളുടെയും വാതിലുകൾ മുട്ടി. അവിടെയും സ്ഥലം ലഭിക്കാതിരുന്നതിനാൽ അവർ ഭഗ്നാശരായി കഥനഭാരത്തോടു കൂടി കന്നുകാലിത്തൊഴുത്തിൽ അഭയം തേടി. വിശുദ്ധ യോസേഫിനും പരിശുദ്ധ കന്യകയ്ക്കും അത് വളരെ മർമ്മഭേദകമായിരുന്നു. ദൈവം അവിടുത്തെ ദിവ്യകുമാരന്റെ ആഗമനത്തിന് ലോകത്തെ അനേക സഹസ്രാബ്ദങ്ങൾ ഒരുക്കിയിട്ടും അവിടുന്ന് ലോകത്തിൽ അവതീർണനായപ്പോൾ അവിടുത്തെ വന്നു പിറക്കുവാൻ സ്ഥലമില്ല എന്നുള്ള വസ്തുതയാണ് നാം കാണുന്നത്. ഇത് ദിവ്യ ജനനിക്ക് എത്ര വേദനാജനകമായിരുന്നുവെന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്നത്തെ ലോകത്തിലും മതങ്ങളുടെ സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക വിദ്യാഭ്യാസ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിന്നും ക്രിസ്തുവിനെ ബഹിഷ്കരിച്ച് ക്രിസ്തുവില്ലാത്ത ഒരു വ്യവസ്ഥിതി കെട്ടിപ്പടുക്കുവാൻ പരിശ്രമിക്കുകയാണ്. അതിനാൽ പരിശുദ്ധ കന്യകയിലൂടെ ക്രിസ്തുവിനെ വീണ്ടും പ്രസ്തുത രംഗങ്ങളിലെല്ലാം പ്രതിഷ്ഠിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ക്രിസ്തുവിന്റെ ആദ്യത്തെ ആഗമനത്തിന് മേരി കളം ഒരുക്കി എന്ന യാഥാർത്ഥ്യം വീണ്ടും മനസ്സിൽ കൊണ്ടുവരാം. സംഭവം: അമലോത്ഭവ നാഥയുടെ തീർത്ഥകേന്ദ്രമായ ലൂർദിൽ ദൈവജനനി നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതായി ലൂയിസ് ബോയോ എന്ന മനുഷ്യൻ കേട്ടു. ഖനി ജോലിക്കാരനായ അയാളുടെ കണ്ണുകൾ 20 വർഷം മുൻപ് ഒരു അപകടം മൂലം പ്രവർത്തനരഹിതമായതാണ്. ഗ്രോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടത് ദൈവജനനി ആയിരിക്കണം. അവിടുത്തെ അത്ഭുത നീരുറവയിലെ വെള്ളം ഉപയോഗിച്ചാൽ എൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടാകും എന്നയാൾ വിശ്വസിച്ചു. സോപുത്രയെ വിളിച്ച് അയാൾ പറഞ്ഞു, മൊസാബായിലെ ഉറവയിൽ നിന്നും കുറച്ച് വെള്ളം കൊണ്ടുവരണം. പുത്രി അവിടെ ചെന്ന് വെള്ളം കൊണ്ടുവന്നു. ദിവ്യജനനയുടെ സഹായം അപേക്ഷിക്കുകയും ചെളി നിറഞ്ഞ ആ വെള്ളം കൊണ്ട് ലൂയിസ് സ്വന്തം കണ്ണുകൾ കഴുകുകയും ചെയ്തു. ഉടനെ തന്നെ അയാൾ സന്തോഷപൂർവ്വം വിളിച്ചു പറഞ്ഞു, എൻ്റെ കണ്ണിന്
കാഴ്ച ലഭിച്ചു. ലൂയിസിൻ്റെ അത്ഭുതവും ആനന്ദവും അതിരറ്റതായിരുന്നു. അവിടെ കൂടിയിരുന്നവരും അത്ഭുതപ്പെട്ടു. അയാൾ ഒരു നിമിഷം പോലും താമസിക്കാതെ ഡോക്ടർ ഡോണസിൻ്റെ വസതിയിലേക്ക് പാഞ്ഞു. ഡോക്ടറെ കണ്ട മാത്രയിൽ അയാൾ മതിമറന്ന് ഉന്മത്തനെ പോലെ വിളിച്ചു പറഞ്ഞു, "ഡോക്ടർ, എൻ്റെ കണ്ണിന് കാഴ്ച ലഭിച്ചിരിക്കുന്നു." "ലൂയിസേ, അത് സാധ്യമല്ല. നിന്റെ കണ്ണ് യാതൊരു ചികിത്സ കൊണ്ടും സുഖപ്പെടുത്താവുന്നതല്ല," എന്ന് ഡോക്ടർ പ്രതിവചിച്ചു. പക്ഷേ തൻ്റെ കണ്ണുകൾ ലൂർദിലെ വെള്ളം കൊണ്ട് കഴുകിയ വിവരം അയാൾ ഡോക്ടറെ പറഞ്ഞ് മനസ്സിലാക്കി. ഡോക്ടർ ഡോണസ് വളരെ സൂക്ഷ്മതയോടെ കണ്ണു പരിശോധിച്ചു. കണ്ണിന് ശരിയായ കാഴ്ച ലഭിച്ചിരിക്കുന്നതായി അദ്ദേഹം പ്രഖ്യാപനം ചെയ്തു. മനുഷ്യശക്തിക്ക് അസാധ്യമായ ഒരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് വിദഗ്ധനായ ആ ഡോക്ടർ പ്രസ്താവിച്ചു. പ്രാർത്ഥന. പരിശുദ്ധ കന്യകയെ, അങ്ങയെ വിരക്ത ഭർത്താവായ യോസേപ്പിനോടുകൂടെ ബേത്ത്ലഹേമിൽ ചെന്ന് വാസസ്ഥലം അന്വേഷിച്ചിട്ട് ലഭിക്കാതിരുന്നതിനാൽ വളരെയധികം ക്ലേശങ്ങൾ സഹിച്ചുവല്ലോ. എങ്കിലും അവിടുന്ന് ദൈവ തിരുമനസ്സിന് വിധേയമായി അവയെല്ലാം സന്തോഷപൂർവ്വം സഹിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷമതകളും അസൗകര്യങ്ങളും ക്ഷമാപൂർവം സഹിക്കുന്നതിന് അങ്ങയുടെ മാതൃക ഞങ്ങൾക്ക് പ്രചോദനമരുളട്ടെ. ആധുനിക ലോകം അവിടുത്തെ തിരുക്കുമാരനെ ജീവിതത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് ബഹിഷ്കരിച്ചിരിക്കുകയാണല്ലോ. പ്രസ്തുത രംഗങ്ങളിലെല്ലാം അങ്ങേ തിരുക്കുമാരന് പ്രവേശനം നൽകുവാൻ അങ്ങ് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പ്രത്യേകമായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അവിടുത്തെ രാജാവായി ജനങ്ങൾ അഭിഷേചിക്കട്ടെ. അങ്ങും അങ്ങേ ദിവ്യസുതനും ഞങ്ങളിൽ ഭരണം നടത്തണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയും ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകയെ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളയണമേ. ആമേൻ. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്കു വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ ദൈവമാതാവിനോടുള്ള അപേക്ഷ. പാപികളുടെ സങ്കേതമേ, തിരുസഭയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പാപികളുടെ സങ്കേതമേ, വിജാതികൾ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പാപികളുടെ സങ്കേതമേ, രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പാപികളുടെ സങ്കേതമേ, മാർപ്പാപ്പ മുതലായ തിരുസഭ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പാപികളുടെ സങ്കേതമേ, അങ്ങേ പ്രിയമക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സുകൃത ജപം. സ്വർഗരാജ്ഞി, ഞങ്ങളെ സ്വർഗീയ ഭാഗ്യത്തിന് അർഹമാക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇൻപം കാണിച്ചു പ്രിയം വരൂത്തി ഇൻപം.
പ്രാരംഭ പ്രാർത്ഥന. സ്നേഹപിതാവായ ദൈവമേ, അങ്ങേ മക്കളായ ഞങ്ങൾ അങ്ങേ തിരുമുൻപിൽ അണഞ്ഞിരിക്കുന്നു. അങ്ങയുടെ സ്നേഹപരിപാലനയ്ക്ക് നന്ദി പറയുന്നു. അങ്ങേ തിരുകുമാരനായ ഈശോമിശിഹായുടെ രക്ഷാകര രഹസ്യങ്ങളെ പരിശുദ്ധ ജപമാലയിലൂടെ പ്രാർത്ഥനാപൂർവം ഞങ്ങളിപ്പോൾ ധ്യാനിക്കുന്നു. ജപമാല അമ്മയോടൊപ്പം ക്രിസ്തുവിലേക്കുള്ള യാത്രയാണല്ലോ. ജന്മം നൽകിയതു മുതൽ കാൽവരിയിലെ കുരിശിൽ ദൈവപിതാവിന് സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ അവസാന നിമിഷം വരെ പരിശുദ്ധ അമ്മ ഈറ്റുനോവിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നു ഞങ്ങളറിയുന്നു. ഇന്നു ഞങ്ങൾക്ക് സ്വർഗത്തിൽ ജന്മം ലഭിക്കാൻ സ്വർഗീയ അമ്മ മാധ്യസ്ഥ്യം വഹിക്കുന്നു എന്ന് ഞങ്ങളറിയുന്നു. ഓരോ ജപമാല മണികളിലും അമ്മയോടൊപ്പം ക്രിസ്തുവിലെത്തിച്ചേരാൻ ഞങ്ങൾ ഓരോരുത്തരും നോവിൻ്റെ നൊമ്പരങ്ങളിലൂടെ കടന്നു പോകണം. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ജീവിതത്തിലെ രക്ഷാകര നിമിഷങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങൾ ഉരുവിടുന്ന ജപമാല മണികളിലൂടെ ക്രിസ്തുവിലേക്ക് എത്തിച്ചേരാനും സ്വർഗം സ്വന്തമാക്കാനും സഹായിക്കണമേ. അളവില്ലാത്ത സകലധർമ്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ, നീചരും നന്ദിയില്ലാത്ത പാപികളുമായിരിക്കുന്ന ഞങ്ങൾ അതിരില്ലാത്ത മഹിമ പ്രതാപത്തോടുകൂടിയിരിക്കുന്ന അങ്ങയെ സന്നിധിയിൽ ജപം ചെയ്യുവാൻ യോഗ്യതയില്ലാത്തവരായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്ത ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി 53 മണി ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഈ ജപം ഭക്തിയോടെ ചെയ്ത് പല വിചാരം കൂടാതെ തികപ്പാൻ കർത്താവേ നീ സഹായിക്കണമേ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമാരിയിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിലിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഫലവത്തായി തീരുന്നതിന് അങ്ങയെ തിരുകുമാരനോട് അപേക്ഷിക്കണമേ. ഫലം ഏറ്റം ശ്രേഷ്ഠം പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾ ദൈവശരണം എന്ന പുണ്യത്തിൽ വളരുവാനായി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ഫലം ഏറ്റം ശ്രേഷ്ഠം പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. പരിശുദ്ധാത്മാവായ ദൈവത്തിന് എത്രയും പ്രിയമുള്ളവളായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം വർദ്ധിപ്പാനായി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ ഫലം ഏറ്റം ശ്രേഷ്ഠം പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മഹിമയുടെ രഹസ്യങ്ങൾ. ഒന്നാം രഹസ്യം വിചിന്തനം. അന്ധകാരത്തിന്റെ വിനാഴികളിലൂടെ കടന്നുപോകുന്നവർക്ക് മാത്രമേ പൊന്നോളിയുടെ മഹത്വം തിരിച്ചറിയുവാൻ കഴിയൂ എന്ന് മനസ്സിലാക്കുവാനും എൻ്റെ സങ്കടങ്ങളെ ക്രിസ്തുവിൻ്റെ കല്ലറയോട് ചേർത്ത് വെച്ച് ഉത്ഥാനത്തിൻ്റെ പ്രകാശം അനുഭവിക്കാനും പരിശുദ്ധ അമ്മേ തിരുക്കുമാരനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിറയും മേരേ മാതേ, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ നീയും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. കൃപ നിറയും മേരേ മാതേ.
കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ നീയും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ നീയും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ നീയും ഫലം ഏറ്റം ശ്രേഷ്ഠം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോട് കൂടെ, ഫലം ഏറ്റം ശ്രേഷ്ഠം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ നീയും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ നീയും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ നീയും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ നീയും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോട്
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ നേരത്തും ആവികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ എന്റെ ഈശോയേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം, കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. നാൽപ്പതാം നാൾ സ്വർഗ സന്നിധിയിൽ ആരോഹണം ചെയ്തോരീശോയുണ്ട്. നാൽപ്പതാം നാൾ ഉണ്ണീശോയെ ദൈവത്തിന് നൽകിയോരമ്മയുണ്ട്. എന്റെ ജീവിതത്തെ സ്വർഗേ ഉയർത്താൻ ദൈവം നൽകിയ സമ്മാനം. എന്റെ ജീവിതത്തെ സ്വർഗേ രണ്ടാം രഹസ്യം വിചിന്തനം. ഈ ലോകത്തിലെ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതത്തിന് ശേഷം നിത്യതയിൽ എനിക്കൊരു ജീവിതമുണ്ടെന്ന് തിരിച്ചറിയാനും കളങ്കമില്ലാത്ത എൻ്റെ ആത്മാവിനെ ദൈവത്തിരുമുൻപിൽ സമർപ്പിക്കാനും പരിശുദ്ധ അമ്മേ തിരുക്കുമാരനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീ തന്നെ, നിൻ ഉദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീ തന്നെ, നിൻ ഉദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീ തന്നെ, നിൻ ഉദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീ തന്നെ, നിൻ ഉദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീ തന്നെ, നിൻ ഉദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ.
നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ തന്നെ നിന്നുദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാണുന്നു പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ തന്നെ നിന്നുദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാണുന്നു പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ തന്നെ നിന്നുദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാണുന്നു പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ തന്നെ നിന്നുദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാണുന്നു പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ തന്നെ നിന്നുദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാണുന്നു പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം, കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് അയക്കണമേ. ഒമ്പതാം ദിവസം ആത്മമാരിയായി സഹായകനെ നൽകിയോരീശോയുണ്ടേ, അഭിഷേകം നിറയാൻ ശിഷ്യഗണത്തെ ശക്തരാക്കിയോരമ്മയുണ്ടേ. എന്റെ ജീവിതത്തിൽ രഹസ്യം വിചിന്തനം. ഒറ്റപ്പെടലിന്റെയും അനാഥത്വത്തിന്റെയും സങ്കടങ്ങൾ പേറുമ്പോൾ സഹായകനായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായി കാത്തിരിക്കാനും അരൂപിയുടെ വരദാന ഫലങ്ങൾ സ്വീകരിച്ച് വചനത്തിന് സാക്ഷ്യം വഹിക്കുവാനും പരിശുദ്ധ അമ്മേ തിരുകുമാരനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. കൃപ നിറയും മേരേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ
ഏറ്റം ശ്രേഷ്ഠം പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ കൃപ നിറയും മേരീ മാതേ കർത്താവ് നിന്നോടു കൂടെ സ്ത്രീകളിൽ നീ എന്നും ധന്യേ നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം ശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ കൃപ നിറയും മേരീ മാതേ കർത്താവ് നിന്നോടു കൂടെ സ്ത്രീകളിൽ നീയും ഫലം ഏറ്റം ശ്രേഷ്ഠം പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ കൃപ നിറയും മേരീ മാതേ കർത്താവ് നിന്നോടു കൂടെ ഫലം ഏറ്റം ശ്രേഷ്ഠം പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ കൃപ നിറയും മേരീ മാതേ കർത്താവ് നിന്നോടു കൂടെ ഫലമേറ്റം ശ്രേഷ്ഠം പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ കൃപ നിറയും മേരീ മാതേ കർത്താവ് നിന്നോടു കൂടെ ഫലം ഏറ്റം ശ്രേഷ്ഠം പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ കൃപ നിറയും മേരീ മാതേ കർത്താവ് നിന്നോടു കൂടെ ഫലം ഏറ്റം ശ്രേഷ്ഠം പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ കൃപ നിറയും മേരീ മാതേ കർത്താവ് നിന്നോടു കൂടെ ഫലം ഏറ്റം ശ്രേഷ്ഠം പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ കൃപ നിറയും മേരീ മാതേ കർത്താവ് നിന്നോടു കൂടെ ഫലം ഏറ്റം ശ്രേഷ്ഠം
വിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ നേരത്ത് പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ എന്നും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ നേരത്ത് പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഞങ്ങളുടെ പാപങ്ങൾ പോർക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം, കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് അയക്കണമേ. രഹസ്യം വിചിന്തനം. ദേവഹിതത്തിന് വിധേയപ്പെട്ടാൽ ദേവസന്നിധിയിൽ എനിക്ക് മഹത്വം ലഭിക്കുമെന്ന് തിരിച്ചറിയാനും, കുരിശുകൾ ദൈവമഹത്വത്തിലേക്ക് ഉയരാൻ ദൈവം പണിതീർക്കുന്ന കോവണിയാണെന്ന് ഗ്രഹിക്കുവാനും, പരിശുദ്ധ അമ്മേ തിരുക്കുമാരനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ തന്നേ, നിന്നുദര ഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങളും പ്രാർത്ഥിച്ചിടണമേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ തന്നേ, നിന്നുദര ഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങളും പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ തന്നേ, നിന്നുദര ഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങളും പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ.
നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീ തന്നെ, നിൻ ഉദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീ തന്നെ, നിൻ ഉദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീ തന്നെ, നിൻ ഉദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീ തന്നെ, നിൻ ഉദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീ തന്നെ, നിൻ ഉദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീ തന്നെ, നിൻ ഉദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീ തന്നെ, നിൻ ഉദരഫലം അതിശ്രേഷ്ഠം. പാപികൾ, പീഡിതർ, രോഗികൾ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിടണമേ എന്റെ അമ്മേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ എന്റെ ഈശോയേ, ഞങ്ങളുടെ പാപങ്ങൾ പോർക്കണമേ. നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം, കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് അയക്കണമേ. ഈ ഭൂമിയിലെ മുൾകിരീടങ്ങളുടെ വേദനകൾക്കിടയിൽ സ്വർഗത്തിൽ എനിക്ക് ലഭിക്കാനുള്ള വിജയകിരീടങ്ങൾ ദൈവം രൂപാന്തരപ്പെടുത്തുമെന്ന തിരിച്ചറിവും മുൾകിരീടങ്ങളുടെ വേദനയാൽ വിശ്വാസത്തിന് കോട്ടം തട്ടാതെ ജീവിക്കാനുള്ള ആത്മധൈര്യവും ലഭിക്കാൻ
പരിശുദ്ധ അമ്മേ, തിരുക്കുമാരനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ എന്നും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ എന്നും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ എന്നും ധന്യേ, ഫലം ഏറ്റം ശ്രേഷ്ഠം, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോടു കൂടെ, ഫലം ഏറ്റം ശ്രേഷ്ഠം, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ എന്നും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ എന്നും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ എന്നും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും
മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേ. കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീയും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു മേരീ മാതേ. കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീയും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കൃപ നിറയും മേരീ മാതേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീയും ധന്യേ, നിന്നുദര ഫലം ഏറ്റം ശ്രേഷ്ഠം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും മരണത്തിൻ്റെ പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഞങ്ങളുടെ പാപങ്ങൾ പോർക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം, കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് അയക്കണമേ. മുഖ്യദൂതനായ വിശുദ്ധ മീഖായേലേ, ദൈവദൂതന്മാരായ വിശുദ്ധ ഗബ്രിയേലേ, വിശുദ്ധ റഫായേലേ, മഹാത്മാവായ വിശുദ്ധ യൗസേപ്പേ, ശ്ലീഹന്മാരായ വിശുദ്ധ പത്രോസേ, മാർ പൗലോസേ, മാർ യോഹന്നാനെ, ഞങ്ങളുടെ പിതാവായ മാർത്തോമ, ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോടുകൂടെ ഒന്നായി ചേർത്ത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മിശിഹായേ ഞങ്ങളിൽ കനിയണമേ, കർത്താവേ ഞങ്ങളിൽ കനിയണമേ, മിശിഹായേ ഞങ്ങളിൽ കനിയണമേ, മിശിഹായേ ഞങ്ങളെ കാക്കണമേ, എന്നും ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായേ ഞങ്ങളിൽ കനിയണമേ, എന്നും പ്രാർത്ഥനകൾ കൈക്കൊണ്ടിടണമേ. സ്വർഗപിതാവാകും ദൈവമേ, പുത്രനാമീശോ മിശിഹായേ, പരിശുദ്ധാത്മാവാം ദൈവമേ, ത്രിയേകനായ ദൈവമേ, അവിരാമം കൃപകൾ ചൊരിയണമേ, ഞങ്ങളെ ത്രിത്വത്തിൻ തണലിൽ കാക്കണമേ. പരിശുദ്ധയാകും മറിയമേ, ദൈവത്തിൻ പരിശുദ്ധ ജനനീ, ഞങ്ങൾക്കായി പ്രാർത്ഥ്യം ചെയ്യണമേ, അമ്മേ ഈശോയിലേക്ക് വയ്ക്കണമേ.
കിരകൾക്കെന്നും മകുടം നീ അമ്മേ നിർമ്മലയാം ഉന്നത കന്യകയേ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. രക്ഷകനീശോയുടെ മാതാവേ അമ്മേ തിരുസഭഗേഹത്തിൻ മാതാവേ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. കരുണാവാരിധിയാ മാതാവേ അമ്മേ വരപ്രസാദത്തിൻ നിറകുടമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. പ്രത്യാശ പകരും മാതാവേ അമ്മേ ഏറ്റം നിർമ്മലയാം കന്യകയേ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. അത്യന്തം വിരക്തയായവളെ അമ്മേ കളങ്കമേ ശാത്തൊരു കന്യകയേ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. കന്യകളിൽ ഏറ്റം ഉന്നതയെ അമ്മേ സ്നേഹമനോഹരിയ മാതാവേ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. അത്ഭുതങ്ങൾക്ക് വിഷയം നീ അമ്മേ നല്ലുപദേശത്തിൻ ഉറവിടമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. സൃഷ്ടാവിൻ വത്സല മാതാവേ അമ്മേ രക്ഷകനീശോയുടെ തായേ നീ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. വിവേകമുള്ളവളാം മാതാവേ സർവസ്തുതികൾക്കും യോഗ്യയായവളെ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. വല്ലഭയാമെന്നുടെ കന്യക നീ അമ്മേ കനിവൂറും നിർമ്മല കന്യകയേ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. ഏറ്റം വിശ്വസ്തയാം മാതാവേ അമ്മേ നീതിയുടെ ദർപ്പണമായവളെ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. വിജ്ഞാന സിംഹാസനമേ ഞങ്ങൾക്കാനന്ദത്തിൻ്റെ കാരണമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. ആത്മജ്ഞാനത്താൽ പൂരിതമേ അമ്മേ ബഹുമാനത്തിൻ്റെ പാത്രമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. അത്ഭുത ഭക്തിയുടെ പാത്രമേ അമ്മേ ദിവ്യരഹസ്യത്തിൻ റോസായേ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ ഈശോയിലേക്ക് നയിക്കണമേ. ദാവീദിൻ
സുന്ദര കോട്ട നീ അമ്മേ, നിർമ്മലദന്തത്തിൻ കോട്ടയേ. ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ, ഈശോയിലേക്കു നയിക്കണമേ. സ്വർണാലയമമ്മേ, വാഗ്ദാനങ്ങൾ തൻ പെട്ടകമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ, ഈശോയിലേക്കു നയിക്കണമേ. സ്വർഗത്തിൻ സുന്ദരവാതിലേ ഉഷകാലേ വിരിയും താരകമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ, ഈശോയിലേക്കു നയിക്കണമേ. രോഗികളായോർക്കാരോഗ്യമേ അമ്മേ, പാപികളാ മക്കൾക്കഭയം നീ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ, ഈശോയിലേക്കു നയിക്കണമേ. കുടിയേറ്റക്കാരുടെ സാന്ത്വനമേ അമ്മേ, പീഡിതർ ഞങ്ങൾ തന്നാശ്രയമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ, ഈശോയിലേക്കു നയിക്കണമേ. ക്രിസ്ത്യാനികളുടെ സഹായമാതാവേ അമ്മേ, മാലാഖമാരുടെ റാണി നീ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ, ഈശോയിലേക്കു നയിക്കണമേ. പൂർവപിതാക്കൾ തൻ രാജ്ഞി നീ അമ്മേ, ദീർഘദർശികളുടെ റാണി നീ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ, ഈശോയിലേക്കു നയിക്കണമേ. സ്ലീഹന്മാർക്കെന്നും രാജ്ഞി നീ, വേദസാക്ഷികളായോർത്തൻ റാണി നീ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ, ഈശോയിലേക്കു നയിക്കണമേ. കന്യകകൾക്കെന്നും രാജ്ഞി നീ, സകല വിശുദ്ധരുടെയും പ്രിയറാണി നീ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ, ഈശോയിലേക്കു നയിക്കണമേ. നിർമ്മല രാജ്ഞി നീ അമ്മേ, സ്വർഗാരൂപിതയാം രാജ്ഞി നീ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ, ഈശോയിലേക്കു നയിക്കണമേ. ജപമണിമാലകളുടെ റാണി നീ അമ്മേ, കർമ്മലതൻ സുതരുടെ റാണി നീ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ, ഈശോയിലേക്കു നയിക്കണമേ. സമാധാന മരുളും രാജ്ഞി നീ അമ്മേ, കുടുംബങ്ങൾ തൻ പ്രിയ രാജ്ഞി നീ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ അമ്മേ, ഈശോയിലേക്കു നയിക്കണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവ കുഞ്ഞാടാകുന്നൊരു മിശിഹായേ, ഞങ്ങൾ തൻ പാപം പോക്കണമേ, ഞങ്ങളിൽ അവിരാമം കൃപകൾ ചൊരിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവ കുഞ്ഞാടാകുന്നൊരു മിശിഹായേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണമേ
ഞങ്ങളിൽ അവിരാമം കൃപകൾ ചൊരിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവ കുഞ്ഞാടാകുന്നൊരു മിശിഹായി ഞങ്ങളിലെന്നും കൃപ ചൊരിയണമേ. എന്നും സ്നേഹത്താൽ പൂരിതരാക്കണമേ. ദൈവത്തിൻ്റെ പുണ്യപൂർണയായ മാതാവേ, ഇതാ ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ. ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാമാതാവേ, സകല ആപത്തുകളിൽ നിന്നും എപ്പോഴും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന ഈ സമൂഹത്തെ തൃക്കൺപാർത്ത് നിത്യകന്യകയായ പരിശുദ്ധ കന്യക മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിച്ചുകൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നരുളേണമേ. ആമേൻ. പരിശുദ്ധരാജ്ഞി കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാതൃവും ശരണവുമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിന്റെ താഴായി വിനീകരറിയ അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവീർപ്പെടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിന്റെ അനുഗ്രഹീതഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ. ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും അങ്ങേ ദിവ്യപുത്രന് യോഗ്യമായ വാസസ്ഥലമാകുവാൻ ആദിയിൽ തന്നെ അങ്ങ് തീരുമാനിച്ചുവല്ലോ. ആ ദിവ്യമാതാവിനെ ഓർത്താനന്ദിക്കുന്ന ഞങ്ങൾ അവളുടെ അനുഗ്രഹമേറിയ അപേക്ഷകളാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിന്നും നിത്യമരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ കൃപ നൽകണമേ. ഈ അപേക്ഷകൾ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുമുഖത്തെ പ്രതി ഞങ്ങൾക്ക് തന്നരുളയണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.